ഹായ് assalamalaikum all. വെൽക്കം ബാക്ക് സലിമാസ് കിച്ചൻ. എല്ലാവരും എങ്ങനെയുണ്ട്? സുഖമാണോ? സുഖമായിരിക്കും വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് നല്ല ഒരു കഷായമാണേ. നല്ല ഒരു കഷായം ഇടാവേ. വാ വീഡിയോക്കുള്ള പോകാം. എനിക്കും ഇത്തിരി പണിയുണ്ടായിരുന്നു കേട്ടോ. അത് മാറാൻ വേണ്ടി ഞാൻ കഷായം ഇട്ടു. വാ ഒന്ന് നോക്കാവേ. ആദ്യം എടുത്തത് ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി ഇച്ചിരി, പിന്നെ വേണ്ടത് തുളസിയില, പിന്നെ വേണ്ടത് പനിക്കൂർക്ക, പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് ഒരു 2-3 ഏലക്ക, പിന്നെ വേണ്ടത് കുടംപുളി ഇടണം. പക്ഷേ എൻ്റെ കയ്യിൽ കുടംപുളി ഇല്ല, അതുകൊണ്ട് വാളംപുളി ഇച്ചിരി എടുത്തു. പിന്നെ നല്ല ജീരകം സ്വല്പം, പിന്നെ നമ്മൾ കുരുമുളക് സ്വല്പം കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കണേ. തിളച്ച് വരുന്ന ശേഷം കോഫിപ്പൊടിയും പഞ്ചസാര വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ പഞ്ചസാര ഇട്ടില്ല. അതിന് പകരം പനം കൽക്കണ്ടല്ലേ, അത് ചേർത്തു. ഒന്ന് തിളയ്ക്കട്ടെ. വാ കാണാം. ഞാനൊരു 3 ഗ്ലാസ് വെള്ളം എടുത്തു കേട്ടോ. അത് നന്നായിട്ട് തിളയ്ക്കട്ടെ. കാപ്പിപ്പൊടി, പിന്നെ പണം.